ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് മലയാളത്തിലെ കുറച്ച് ആത്മകഥകളാണ് പരിചയപ്പെടുന്നത്. ഇത് PSC എക്സാമിന് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഇത് ആരുടെ ആത്മകഥയാണ് എന്നൊക്കെ. ചിലപ്പോൾ നമുക്ക് ഒരു മാർക്ക് ഇത് പഠിച്ചു വയ്ക്കണം. ഒരുപാട് ആത്മകഥകളുണ്ട്, നമുക്ക് കുറേശ്ശെയായിട്ട് പഠിക്കാം. പക്ഷെ ഇത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ആത്മകഥകൾ പരിചയപ്പെടാം. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞ ആത്മകഥ ആരുടെയാണ്? NN പിള്ളയും ഞാൻ എന്ന് പറഞ്ഞ ആത്മകഥ എഴുതിയിട്ടുണ്ട്. CV കുഞ്ഞിരാമനും എഴുതിയിട്ടുണ്ട്. NN പിള്ളയും എഴുതിയിട്ടുണ്ട്, കുഞ്ഞിരാമനും എഴുതിയിട്ടുണ്ട്. NN പിള്ള, ഞാൻ NN പിള്ള, ഞാൻ CV കുഞ്ഞിരാമൻ്റെയും NN പിള്ളയുടെയും ആത്മകഥ എന്ത് തന്നെയാണ്? ഞാൻ തന്നെയാണ്. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്. എൻ്റെ സമരം ആരാ? EK നായനാർ. നമുക്കറിയാം EK നായനാർ പൊളിറ്റിക്സിന്റെ ആളാണ്, കുറെ സമരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ എൻ്റെ സമരം EK നായനാറാണ്. എൻ്റെ സമരം EK നായനാർ. എൻ്റെ കഥ പറഞ്ഞ ആരാ? മാധവിക്കുട്ടി പറഞ്ഞു എൻ്റെ കഥയാണ് മാധവിക്കുട്ടിയുടെ. പക്ഷെ എൻ്റെ ജീവിതകഥ ആരാ പറഞ്ഞത്? ജീവിതകഥ പറഞ്ഞത് AKG ആണ്, അതായത് AK ഗോപാലൻ. അപ്പൊ AK ഗോപാലൻ എന്ന് പറഞ്ഞാൽ ആരാ? ഒരുപാട് സമരങ്ങളും ഇതൊക്കെ നടത്തിയിട്ടുള്ള നവോത്ഥാന നായകനാണ് AKG അല്ലേ. അതായത് ജീവിതത്തിൽ കുറേ സമരങ്ങളും കുറെ പോരാട്ടങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ആ ജീവിതത്തിന്റെ കഥയാണ് ആള് പറയുന്നത്. അപ്പൊ ജീവിതത്തിന്റെ കഥ പറയുന്ന ആളാരാ? AKG ആണ്. പക്ഷെ വെറുതെ കഥ പറയുന്ന ആള് മാധവിക്കുട്ടിയാണ്. എൻ്റെ കഥ പറയുന്നത് മാധവിക്കുട്ടി, ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളും നല്ലതൊക്കെ ആയിട്ടുള്ള ജീവിത കഥ പറയുന്നതാണ് AKG, AK ഗോപാലൻ. എൻ്റെ കലാജീവിതം ആരുടെയാ? PJ ചെറിയാൻ അല്ലെ. പണ്ട് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഏതെങ്കിലും കലോത്സവമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോരോ ഐറ്റത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ ചൊറിയാൻ വരും അല്ലേ, ചില അതങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല ചൊറിയാൻ വരും. അപ്പൊ കലാജീവിതം PJ ചെറിയാൻ, ചൊറിയാനല്ല PJ ചെറിയാനാണ് എൻ്റെ കലാജീവിതം. എൻ്റെ വക്കീൽ ജീവിതം എന്ന് പറയുന്നത് ആര്യ? തകഴിയുടേതാണ്. എൻ്റെ വക്കീൽ ജീവിതം തകഴി. അപ്പൊ നമുക്കറിയാം തകഴിയുടെ ഒരു കഥയാണ് ഇത്, കയർ എന്ന് പറയുന്ന നോവൽ അല്ലെ. തകഴിയുടെ ഒരു നോവലാണ് കയർ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ വക്കീൽ ജീവിതം തകഴിയാണ്. അപ്പോൾ എൻ്റെ കലാജീവിതം PJ ചെറിയാൻ്റെതാണ്. എൻ്റെ വക്കീൽ ജീവിതം തകഴി. എൻ്റെ വക്കീൽ ജീവിതം എന്ന് പറഞ്ഞാൽ തകഴി. നമുക്കറിയാം തകഴിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു നോവലാണ് കയർ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കയർ മോഷണം പോയി. അപ്പൊ അത് അന്വേഷിക്കാൻ ആരാ വരിക? വക്കീലാണ് അല്ലെ. കയറ് മോഷണം പോയി ആരുടെ? തകഴിയുടെ കയറ് മോഷണം പോയപ്പോൾ വക്കീൽ വന്നു. അപ്പൊ എൻ്റെ വക്കീൽ ജീവിതം തകഴി. അങ്ങനെയൊക്കെ നമ്മൾ ഓർത്ത് വയ്ക്കുക, ചെറിയ ടിപ്പൊക്കെ ആയിട്ട്. എൻ്റെ വക്കീൽ ജീവിതം തകഴിയാണ്. എൻ്റെ ഉദ്യോഗ ജീവിതം A പപ്പുപിള്ള. നമുക്കറിയാം പപ്പു സിനിമയിലൊക്കെ അഭിനയിക്കണ പപ്പു നമുക്കറിയാം. അപ്പൊ പപ്പുവാണ് ഉദ്യോഗം ചെയ്ത് ജീവിക്കുന്ന ആള് അല്ലെ. അപ്പൊ എൻ്റെ ഉദ്യോഗ ജീവിതം ആരാ? പപ്പുപിള്ള. സിനിമയിലൊക്കെ അഭിനയിച്ച് ഉദ്യോഗം ചെയ്ത് ജീവിക്കുന്ന ആളാണ് A പപ്പുപിള്ള. അപ്പൊ എൻ്റെ ഉദ്യോഗ ജീവിതം A പപ്പുപിള്ള. എൻ്റെ ലണ്ടൻ ജീവിതത്തിലേക്ക് ആരാ പോയ? രാഘവൻ പിള്ളയാണ്. അതായത് രാഘവൻ അല്ലെ, ഗാംഭീര്യമുള്ള സൗണ്ടാണ്. പുള്ളി ലണ്ടനിലൊക്കെ ജീവിച്ചു വന്നിട്ടുള്ള ആളാണ്. അപ്പൊ എൻ്റെ ലണ്ടൻ ജീവിതം ഒക്കെ വലിയ പൊങ്ങച്ചിട്ട് പറയാണ് പുള്ളി. AK രാഘവൻ പിള്ളയാണ് എൻ്റെ ലണ്ടൻ ജീവിതം. ചെറിയ ടിപ്പാണ്, ഞാൻ ഓർത്ത് വയ്ക്കുന്ന ടിപ്പാണ്. നിങ്ങളുടെ കയ്യിൽ വേറെ ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്തുകൊണ്ട് പഠിക്കുക. കാരണം ഇതെല്ലാം നമുക്ക് കൺഫ്യൂഷൻ ആവുന്ന പേരുകളാണ്. കാരണം എൻ്റെ സമരം, എൻ്റെ കഥ, എൻ്റെ ജീവിത കഥ എപ്പോഴായാലും നമുക്ക് തെറ്റിപ്പോകും. എത്ര പഠിച്ചാലും നമ്മൾ തെറ്റിപ്പോകും. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന രീതിക്കുള്ള കോഡുകളൊക്കെ ഇട്ട് വായിച്ച് തന്നെ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് തന്നെ പഠിക്കേണ്ട ടോപ്പിക്കാണ്. അപ്പം എൻ്റെ ലണ്ടൻ ജീവിതം K രാഘവൻ പിള്ളയാണ്. എൻ്റെ ജീവിതം കല്ലേൽ പൊക്കുടൻ. അപ്പൊ നമ്മൾ പറഞ്ഞു എൻ്റെ കഥ പറഞ്ഞത് ആരാ? മാധവിക്കുട്ടിയാണ്. ജീവിതത്തിലുണ്ടായ സമരങ്ങളെയൊക്കെ പറ്റിയിട്ടുള്ള കഥ പറഞ്ഞ ആരാ? AKG ആണ്. നവോത്ഥാന നായകനായിട്ടുള്ള ജീവിത കഥ പറഞ്ഞത് AKG ആണ്. കഥ പറഞ്ഞത് മാധവിക്കുട്ടിയാണ്. എൻ്റെ ജീവിതം കല്ലേൽ പൊക്കുടൻ, അതായത് എൻ്റെ ജീവിതം ഇങ്ങനെ ഇരുന്ന് കല്ല് പോലെയായി. എൻ്റെ ജീവിതം കല്ല് പോലെയായി. അപ്പൊ എൻ്റെ ജീവിതം കല്ലേൽ പൊക്കുടൻ. കഥ മാധവിക്കുട്ടി, ജീവിതത്തിലെ കഥ പറയുന്ന ആള് നവോത്ഥാന നായകനായിട്ടുള്ള AKG. കാരണം അവർക്ക് കുറെ സമരങ്ങളെ പറ്റിയൊക്കെ പറയാനുണ്ട്. അപ്പൊ ജീവിതത്തെ പറ്റി ഒരു കഥ തന്നെ പറയാനുണ്ട്. വെറുതെ എൻ്റെ വെറും കഥ പറയണത് മാധവിക്കുട്ടിയാണ്. ജീവിതത്തിലെ കഥ പറയണത് ആളാരാ? AKG ആണ്. എൻ്റെ ജീവിതം കല്ല് പോലെയായി എന്ന് പറഞ്ഞു. എൻ്റെ ജീവിതം കല്ലേൽ പൊക്കുടൻ. എൻ്റെ കഥയില്ലായ്മകൾ AP ഉദയഭാനു. നമുക്ക് ഉദയൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കൂടി വരുന്ന സിനിമ ഏതാ? ഉദയനാണ് താരം അല്ലെ. ഉദയനാണ് താരത്തില് മോഹൻലാലിന് എന്താ കഥയൊന്നും കിട്ടാത്തൊരവസ്ഥയാണ് അല്ലെ. ആളുടെ കഥ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് കഥയില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പൊ എൻ്റെ കഥയില്ലായ്മകളാണ് AP ഉദയഭാനു. AP ഉദയഭാനുവിൻ്റെയാണ് എൻ്റെ കഥയില്ലായ്മകൾ. എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും. എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും.
അതെങ്ങനെ പറയാം, അത് കേട്ടാൽ തന്നെ നമുക്കറിയില്ലേ, കലാമണ്ഡലത്തിലുള്ള ആൾക്കാർക്ക് പറയാം അരങ്ങ് അണിയറ എന്നൊക്കെ പറയണേ. അപ്പൊ എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. പ്രത്യേകം ഓർക്കുക, കൃഷ്ണൻ നായരാണ്. അണിയറയിൽ ആരാ? കൃഷ്ണൻ നായരാണ് കേട്ടോ. എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും കലാമണ്ഡലം കൃഷ്ണൻ നായർ. അപ്പൊ ഇത്രയും നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കാം. കുറച്ചുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത ആത്മകഥയാണ് എൻ്റെ ലോകം. എൻ്റെ ലോകം ആരുടെ? മാധവിക്കുട്ടിയുടെയാണ് അല്ലേ. എൻ്റെ കഥ മാധവിക്കുട്ടി, എൻ്റെ ലോകവും മാധവിക്കുട്ടി. എൻ്റെ ലോകവും മാധവിക്കുട്ടി. നമ്മൾ മാധവിക്കുട്ടിയുടെ വളരെ വലിയൊരു ഫാനാണ് ആലോചിച്ചാൽ മതി. എൻ്റെ ലോകം തന്നെ ആരാണ്? മാധവിക്കുട്ടിയാണ്. മാധവിക്കുട്ടിയുടെ ആത്മകഥയാണ് എൻ്റെ ലോകം. 2 എണ്ണം ഉണ്ട്. അപ്പൊ എൻ്റെ ആൽബം TN ഗോപിനാഥൻ നായർ. TN ഗോപിനാഥൻ നായരുടെയാണ് എൻ്റെ ആൽബം. അപ്പം ഞാനൊരു സുരേഷ് ഗോപി ഫാനാണ്. അപ്പം ഞാൻ സുരേഷ് ഗോപിയുടെ പടമാണ് എൻ്റെ ആൽബത്തിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ആൽബത്തിൽ ആരാ? ഗോപിയാണ്. TN ഗോപിനാഥൻ നായർ. എൻ്റെ ആൽബം TN ഗോപിനാഥൻ നായർ. എൻ്റെ അച്ഛൻ K കൊച്ചുപത്മനാഭൻ. എൻ്റെ അച്ഛൻ K കൊച്ചുപത്മനാഭൻ. അതായത് കൊച്ചുങ്ങളുടെ മനസ്സാണ് നമ്മൾ ആലോചിക്കുക. വളർന്നാലും ഇപ്പോഴും കൊച്ചുങ്ങളുടെ മനസ്സാണ് അച്ഛൻ എന്നുള്ള രീതിക്ക് ആലോചിച്ചിട്ട് എൻ്റെ അച്ഛൻ K കൊച്ചുപത്മനാഭൻ അങ്ങനെ ആലോചിക്കുക. എൻ്റെ അമ്മ എന്ന് പറയുന്ന ആത്മകഥ N ശ്രീകണ്ഠൻ നായരുടെയാണ്. എൻ്റെ അമ്മ എന്ന് പറയുന്നത് N ശ്രീകണ്ഠൻ നായരുടെയാണ്. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. അപ്പം നമ്മൾ വഴിയിൽ പോകുമ്പോൾ ഒരാൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, നന്നായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആളൊരു ജോലി ചെയ്യണം, പക്ഷെ നന്നായി വർക്ക് ചെയ്തിട്ടാണ് ആൾ പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായി വർക്ക് ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. നമ്മൾ വഴിയിൽ കൂടെ പോകുമ്പോഴാണ് നമ്മളത് കണ്ടത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് വഴിത്തിരിവായത് എന്ന് ആലോചിക്കണം. കാരണം എന്താ വെച്ചാൽ വഴിത്തിരിവുണ്ട്, ഇവിടെ പിന്നെ വഴി അമ്പലങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്കത് കൺഫ്യൂഷനായി പോകും. അപ്പോൾ എൻ്റെ വഴിത്തിരിവ് എന്ന് പറയുമ്പോൾ നമ്മളെന്താ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ ഹാർഡ് വർക്ക് ചെയ്യണുണ്ട്. അതായത് വർക്കി പൊൻകുന്നം വർക്കി. ആ ആള് വർക്ക് ചെയ്യണ കണ്ട് പൈസ ഉണ്ടാക്കണ കണ്ടിട്ടാണ് പിന്നീട് എൻ്റെ ജീവിതത്തിൽ അതൊരു വഴിത്തിരിവായത് എന്നാലോചിക്കുക. നമ്മൾ ആളെ റോൾ മോഡലാക്കി നമ്മുടെ ജീവിതത്തിൽ അതൊരു വഴിത്തിരിവായി എന്നാലോചിക്കുക. അപ്പം എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ്റെതാണ്. എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ. ഫാദർ എന്നൊക്കെ പറയുമ്പോൾ വളരെ വയസ്സായ ഒരാളാണെന്ന് ആലോചിക്കാം. അപ്പോൾ ഫാദർ വയസ്സായ ഒരാളാണ്. കുറച്ച് നടക്കുമ്പോഴേക്കും ആൾക്ക് കിതപ്പൊക്കെ വരും. ഭയങ്കര വയസ്സായ ഒരാളാണ് ഫാദർ ജോസഫ് വടക്കൻ. ആൾക്കൊന്നും ആളൊന്നും നടന്നു പെട്ടെന്ന് വല്ലാണ്ട് കതച്ച് വടക്കോട്ട് നടന്നത്. അങ്ങനെ ആലോചിച്ചാണ് ഫാദർ ജോസഫ് വടക്കൻ. എൻ്റെ കുതിപ്പും കിതപ്പും. എൻ്റെ നാടുകടത്തൽ, അത് പിന്നെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ആത്മകഥയായിരിക്കുമല്ലോ. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. എൻ്റെ ഇന്നലെകൾ വെള്ളാപ്പള്ളി നടേശൻ്റെയാണ്. എൻ്റെ ഇന്നലെകൾ വെള്ളാപ്പള്ളി നടേശൻ്റെതാണ്. എൻ്റെ ഡയറിക്കുറിപ്പ് മന്നത്ത് പത്മനാഭൻ. എൻ്റെ ഡയറിക്കുറിപ്പ് മന്നത്ത് പത്മനാഭൻ. അപ്പം നമ്മൾ നവോത്ഥാന നായകരിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ മന്നത്ത് പത്മനാഭനെയാണെന്ന് വിചാരിക്കുക. ഏറ്റവും ഇഷ്ടമുള്ള ആൾ. അപ്പോൾ നമ്മളെന്നും ഡയറിയിൽ ആരെ പറ്റിയിട്ടാണ് എഴുതണേ? മന്നത്ത് പത്മനാഭനെ പറ്റിയാണ് നമ്മൾ ഡയറിയിൽ എഴുതണേ. എൻ്റെ ആൽബത്തിലുള്ളത് ആരാ? സുരേഷ് ഗോപിയുടെ പടമാണ്. എൻ്റെ ആൽബം TN ഗോപിനാഥൻ നായരാണ്. എൻ്റെ ഡയറിയിൽ മന്നത്ത് പത്മനാഭൻ്റെയാണ്. എൻ്റെ ഡയറിക്കുറിപ്പ് മന്നത്ത് പത്മനാഭൻ. എൻ്റെ വഴിയമ്പലങ്ങൾ. അമ്പലമൊക്കെ നമ്മൾ എവിടെയാ ഒരു അമ്പലം കൊണ്ട് വെച്ചേക്കുന്നത്? ഒരു പൊറ്റ കാട്ടിലാണ്. ഒരു കാട്ടിലാണ് നമ്മളൊരു അമ്പലം വെച്ചേക്കുന്നത് ആലോചിക്കുക. അപ്പം എൻ്റെ വഴിയമ്പലങ്ങൾ SK പൊറ്റക്കാട്. കാട്ടിലുള്ള അമ്പലത്തേക്കാണ് നമ്മൾ പോകുന്നത്, കാട്ടിൽ. അപ്പോൾ എൻ്റെ വഴിയമ്പലങ്ങൾ SK പൊറ്റക്കാട്. എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായർ. എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായർ. അതായത് നമ്മളിപ്പോൾ നമ്മുടെ സഞ്ചാരപാതയൊക്കെ നമ്മൾ വരയ്ക്കുകയാണ് വയ്ക്കുക. അപ്പോൾ ആദ്യം ഒരു കളം വരച്ച് അതിലാണ് നമ്മുടെ സഞ്ചാര വഴികളൊക്കെ നമ്മളൊന്ന് വരച്ചിടുന്നത്. സഞ്ചാരപഥങ്ങളൊക്കെ നമ്മൾ വരയ്ക്കുന്നത് ഒരു കളത്തിലാണെന്ന് അറിയിക്കും. കളത്തിൽ വേലായുധൻ നായർ. കളത്തിൽ എന്ന് വരച്ചു? സഞ്ചാരപഥം. നമ്മൾ സഞ്ചരിക്കുന്ന നമ്മുടെ ആ റൂട്ട് മാപ്പ് നമ്മൾ വരച്ചു. അപ്പോൾ എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായരുടേതാണ്. എൻ്റെ ബാല്യം തകഴിയുടേതാണ്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞു എൻ്റെ വക്കീൽ ജീവിതം തകഴിയുടേതാണ്. എങ്ങനെയോ തകഴിയുടെ മെയിനായിട്ടുള്ളൊരു നോവലാണ് കയർ എന്ന് പറയുന്നത്. അപ്പോൾ കയർ മോഷണം പോയപ്പോൾ അന്വേഷിക്കാൻ വക്കീലെ ഏർപ്പെടുത്തി. അപ്പോൾ അതിപ്പോഴതൊക്കെ നടന്നിട്ടുള്ളത് ബാല്യകാലത്തിൽ നടന്ന സംഭവമാണെന്ന് ആലോചിച്ചാൽ മതി. ബാല്യകാലത്തിൽ നടന്ന സംഭവമാണ്. അപ്പോൾ എൻ്റെ ബാല്യകാലത്തിൽ കയർ മോഷണം പോയപ്പോൾ വക്കീലാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ എൻ്റെ ബാല്യകാലം എൻ്റെ വക്കീൽ ജീവിതം തകഴി. എൻ്റെ ബാല്യകാലം എൻ്റെ വക്കീൽ ജീവിതം തകഴി. അതുപോലെ എൻ്റെ ലോകവും എൻ്റെ കഥ എന്ന് പറയുന്നത് മാധവിക്കുട്ടിയുടെയാണ്. എൻ്റെ കഥ എന്ന് പറയുന്നത് മാധവിക്കുട്ടിയുടെയാണ്. അപ്പോൾ ഇത്രയും ആത്മകഥകൾ നമുക്ക് ഇന്ന് പഠിക്കാം. ഇനി ഒരുപാട് ആത്മകഥകളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.